വീടും ഈ വീടും. ഈ വീട് ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി എക്സിബിഷൻ വെച്ചിട്ടുണ്ട് അല്ലേ? എത്ര സ്ക്വയർ ഫീറ്റ് ആണ് കാണുന്നത്? 77 സ്ക്വയർ ഫീറ്റ് ആണ്. 77 സ്ക്വയർ ഫീറ്റ്. ഒരു വീട് അത് എല്ലാവരുടെയും സ്വപ്നമാണ്, എൻ്റെ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിലും. അപ്പോൾ നമ്മൾ വളരെയേറെ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ വീടിനെ നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം ഇടയ്ക്ക് മാറ്റി മാറ്റി സ്ഥാപിക്കാനായിട്ട് പറ്റിയെങ്കിലോ? വെറും 50 സ്ക്വയർ ഫീറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാറ്റി സ്ഥാപിക്കാൻ കഴിയുന്ന പുതിയ ജനറേഷൻ പോർട്ടബിൾ ഹോംസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇറ്റ്സ് മീ സനു ജോസഫിൻ്റെ പുതിയ ഒരു അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാർ ഷോറൂമിൽ പോയി നമ്മൾ കാർ വാങ്ങുന്നത് പോലെ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന റെഡിമെയ്ഡ് വീടുകൾ. അതേതെങ്കിലും ഒരു ഫാക്ടറിയിൽ വെച്ച് കൺസ്ട്രക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലോട്ടിൽ കൊണ്ടുവന്ന് അതിനെ ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. മലയാളികൾക്ക് ഇത് വളരെ ഒരു പുതുമയായിട്ട് തന്നെ തോന്നാം, എങ്കിലും സത്യമാണ്. ആ കൂട്ടത്തിലെ ഒന്നാമത്തെ വീടാണ് 100 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്. ഇത് ഫുള്ള് തേക്കിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. റിസോർട്ടുകൾക്കും അതുപോലെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ വളരെ സ്യൂട്ടബിളായുള്ള രീതിയിൽ. ആ 100 സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു ബാത്റൂമുണ്ട്. ഡബിൾ ബെഡാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പിലും 2 പേർക്ക് അതിൽ അത്യാവശ്യം ഒരു കിടക്കാനും പറ്റുന്നൊരു ഫെസിലിറ്റി. നല്ലൊരു ഹട്ടിൻ്റെ രീതിയിലാണ്, ഹട്ടിൻ്റെ മാതൃകയിലാണ് അത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് തന്നെ. ചെറിയൊരു കിച്ചൺ ഏരിയ പോലെ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഫെസിലിറ്റി ഉണ്ട്. ഫുള്ള് തേക്ക് തടിയാണ്. AC എല്ലാ ഫെസിലിറ്റിയും അതിലുണ്ട്. നൂറ് സ്ക്വയർ ഫീറ്റിനെ എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാവോ അതുപോലെ അത് ചെയ്തിട്ടുണ്ട്. റിസോർട്ടുകൾക്കും ചെറിയ ഹോം സ്റ്റേകൾക്കും അതുപോലുള്ള പർപ്പസുകൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു 100 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് തുമ്പൂരിലുള്ള റോസ് ഹൗസിൻ്റെ കോമ്പൗണ്ടിലാണ്. ഇതൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് 6 തരത്തിലുള്ള വിവിധ സ്ക്വയർ ഫീറ്റ് അളവുകളിലുള്ള മോഡുലാർ ഹോംസ് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ പറ്റും. നിങ്ങൾക്കതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യാനും പറ്റും. നമ്മളിപ്പം റോസ് ഹൗസിൻ്റെ ആദ്യത്തെ വീട് കണ്ടു കഴിഞ്ഞു. ഇതാണ് റോസ് ഹൗസിൻ്റെ രണ്ടാമത്തെ വീട്. നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഇത് 200 സ്ക്വയർ ഫീറ്റ് ആണ്. 200. ഇത് എന്ത് മെറ്റീരിയലാണ്? ഇതും ഫൈബർ സിമെന്റ് ബോർഡ് തന്നെയാണ് വരുന്നത്. ഫൈബർ സിമെന്റ് സ്ട്രക്ചർ സ്റ്റീലാണ്. സ്ട്രക്ചർ ഓരോ ഒക്ടഗണൽ ബ്ലോക്കുകളാണ്. ഓക്കെ. ഓരോ ഒക്ടഗണൽ ബ്ലോക്കുമേ നമ്മൾ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. ഓരോരോ സ്പേസുകൾ, ബെഡ് സ്പേസ്, വർക്ക് സ്പേസ്, കിച്ചൺ സ്പേസ്, ടോയ്ലറ്റ്, ഷവർ, സിറ്റ് ഔട്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യണത് പോർട്ടബിൾ ടൈപ്പാണ്. ഇവിടുന്ന് പോർട്ടബിൾ ടൈപ്പ് മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലേ? അതെ. ഇതിപ്പോ അത്യാവശ്യം ഒരു വെള്ളപ്പൊക്കമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ശരിയാണ്. അത്യാവശ്യം റിസോർട്ടുകൾക്ക് ഒക്കെ പറ്റുന്ന രീതിയിൽ ഹോം സ്റ്റേസിനും സാധാരണ ഒരു വീടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ സ്ഥലം മാറി പോകുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിൽ ആൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഈ വീട് ഇങ്ങനത്തെ വാങ്ങി സർക്കാർ അവിടെ വെക്കുക. അത് കഴിഞ്ഞിപ്പോ സ്ഥലം മാറി അങ്ങോട്ട് എടുത്തിട്ട് പോകാം. വീട് അങ്ങനെ ബിസിനസ്. ഇത് എത്ര ദിവസം ഇപ്പൊ ഈ ഒരു 200 സ്ക്വയർ ഫീറ്റ് അല്ലേ ഇത്? അപ്പൊ ഇതിപ്പോ നമുക്ക് ഇവിടുന്ന് മാറ്റി വെക്കണമെങ്കിൽ എത്ര ദിവസം എടുക്കും? ഇവിടുന്ന് മാറ്റി എടുത്ത് നമുക്ക് ഉള്ളില് വരുന്ന സ്റ്റാർട്ടിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 ആഴ്ചയൊക്കെയാണ് വരുന്നത്. അത് വീടിന്റെ സൈസ് അനുസരിച്ചിട്ടാണ് ഓൺ സൈറ്റ് വർക്കുകൾ വരും. അതായത് ഇപ്പൊ ചെറിയ ചെറിയ മെയിൻ്റനൻസ്, പ്ലംബിങ്ങിന്റെ വയറിങ്ങൊക്കെ കണക്ഷൻ കൊടുക്കുക, അങ്ങനത്തെ വർക്കുകൾ വരും. പിന്നെ അഴിച്ചുകൊണ്ട് പോകണതിന്റെ ആ ഒരു ടൈം
ലേബറിന്റെ ഒരു ടൈം എടുക്കും. അതാണ് വരുന്നത് മെയിൻ ആയിട്ട്. അതൊരു 2 weeks 3 weeks മാക്സിമം. ഇതിപ്പോ ഈ ഒരു റേറ്റ് നമ്മളിപ്പോ ഇതിന്റെ റേറ്റിൽ താക്കോല് വർക്ക് ചെയ്ത് താക്കോല് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഡയറക്റ്റ് താമസിക്കാവുന്ന രീതിയിൽ കസ്റ്റമറിന് കൊടുത്തിട്ട് അപ്പൊ കസ്റ്റമർ ടെൻഷൻ നമ്മൾ കൊടുക്കണില്ല. അതായത് ഇപ്പൊ ഒരു ഇന്റീരിയർ ഡിസൈനറിന്റെയോ ഒരു പെയിന്റിങ്ങിന്റെയോ എന്തെങ്കിലും ടെൻഷൻ നമ്മൾ കൊടുക്കണില്ല. നമ്മൾ സാധാരണ കാർ വാങ്ങുന്ന പോലെ തന്നെ ഷോറൂമിൽ ഓർഡർ തരാം. കാർ 3 മാസം 4 മാസം കൊണ്ട് നമുക്ക് കാർ കിട്ടും. അതിനും എളുപ്പത്തിൽ ഒരു 2 മാസത്തിനുള്ള ടൈം ലിമിറ്റിനുള്ളിൽ നമ്മൾ കൊടുക്കുന്നു. ഇത് ഫിനിഷിംഗ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതായത് മെയിൻ്റനൻസ് കുറവാണ്. നോർമൽ ടൈൽ തന്നെയാണ് അല്ലേ? നോർമൽ ടൈൽസ് ഉണ്ട്. അത്യാവശ്യം കമോഡ് സ്പേസ് ഒക്കെ ഇവിടെ നമുക്ക് കമോഡ് സ്പേസ് അത്യാവശ്യം ലഗേജുകളൊക്കെ വെക്കാനുള്ള വെക്കാം. ഇവിടെ കമോഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൺവേർട്ട് ചെയ്ത് ഇനി വേണമെന്നുണ്ടെങ്കിൽ വേറെ റൂമായിട്ട് നമുക്ക് പാർട്ടീഷൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ 5 ബ്ലോക്കിലാണ് ഉണ്ടാക്കിയാണ്. 5 ബ്ലോക്ക് എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു 7 8 ഒക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ കിച്ചണും റൂമും അതേമാതിരി വർക്ക് സ്പേസ് അതൊരു ബെഡ്റൂമും റൂമാക്കി എടുക്കാൻ പറ്റും നമുക്ക്. അതിനാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ കിങ് സൈസ് ബെഡ് ഉണ്ടെങ്കിൽ കിങ് സൈസ് ബെഡ് ഇടാം. അലമാര വയ്ക്കണമെങ്കിൽ അലമാര വയ്ക്കാം. അങ്ങനത്തെ സെറ്റപ്പാണ്. ഈ ഒരു ഏരിയ മാറ്റിയിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ ഈ 2 ഏരിയ നമ്മൾ ബെഡ്റൂമിന്റെ ഏരിയ ആക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡ്റൂം ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഫർണിഷിംഗ് ചെയ്തെടുക്കാൻ പറ്റും. പാർട്ടീഷൻ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും വർക്ക്. ഇപ്പൊ ജസ്റ്റ് മോഡലിന് ചെറിയൊരു ഇതിലുണ്ടാക്കിയോ. നമ്മൾക്ക് എങ്ങനെയാണോ കസ്റ്റമർക്ക് വേണ്ടത് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ. റോസ് ഹൗസിൻ്റെ 3ാമത്തെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് 180 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. വുഡ് കൊണ്ടാണ് അതിൻ്റെ ഔട്ട്സൈഡ് ഫിനിഷിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ഭംഗിയുണ്ട്. നമുക്കതായാലും വീടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയല്ലോ. ഇത് 180 സ്ക്വയർ ഫീറ്റ് ആണ്. 180 അല്ലേ? 180 സ്ക്വയർ ഫീറ്റ് നമുക്ക് എന്ത് സോഫ കം ബെഡ്. നമുക്ക് ഒരു ഓപ്പൺ ബെഡ്റൂം പോലെയാണ് വരുന്നത്. നമുക്ക് സോഫ കം ബെഡാണ്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബെഡാക്കാം. അതേപോലെ ആവശ്യം നമുക്ക് സോഫയാക്കാം. പിന്നെ അത്യാവശ്യം വർക്ക് സ്പേസ് വരുന്നുണ്ട്. പിന്നെ കബോർഡ്സ്, കിച്ചൺ, ടോയ്ലറ്റ്. കിച്ചണും ടോയ്ലറ്റ് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് ഇതിലും നമുക്ക് ബെഡ്റൂമായിട്ട് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ചെയ്യാൻ പറ്റും. ഡിസൈൻ ചെയ്ത് ബെഡ്റൂം ആക്കണമെങ്കിൽ ബെഡ്റൂം ആക്കാം നമ്മളുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട്. ഇതിന്റെ ഉള്ളിൽ വരുന്ന ഇന്റീരിയർ മെറ്റീരിയൽ വരുന്നത് PVC ആണ്. PVC നമ്മൾ വിനൈൽ ലാമിനേഷൻ ചെയ്തിരിക്കുന്നതാണ്. ഔട്ട്സൈഡ് ഫിനിഷിംഗ് വരുന്നത് വുഡാണ്. ഫുള്ള് വുഡാണ് വരുന്നത്. ഇത് എത്ര സ്ക്വയർ ഫീറ്റിൻ്റെയാണ്? 180 സ്ക്വയർ ഫീറ്റ്. 180 സ്ക്വയർ ഫീറ്റ്. നമുക്ക് അപ്പോൾ അത്രയും എത്ര സ്ക്വയർ ഫീറ്റ്, വളരെ കുറഞ്ഞ സ്ക്വയർ ഫീറ്റിൽ വരെ നമുക്ക് വീടുകൾ ചെറിയ ചെറിയ ഹോം സ്റ്റേ പോലെ ആക്കണമെങ്കിൽ ആക്കാം. അല്ലെങ്കിൽ ചെറിയ റിസോർട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഈ മെറ്റീരിയൽസ് ഒക്കെ വെച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് മാനുഫാക്ചർ ചെയ്യാം. സാധാരണ ടൈലല്ലേ? സാധാരണ ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വിൻഡോ ഒക്കെ വരുന്നത് അലുമിനിയം ആണ്. അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ്. നമുക്കത് ഇപ്പോൾ പാടികളൊന്നും കൊടുത്തിട്ടില്ല. കൊടുക്കണമെങ്കിൽ കൊടുക്കാം. നമ്മൾ ചെറിയൊരു റിസോർട്ടിന്റെ ഒരു ടൈപ്പ് പോലെയാണ് നമ്മൾ ഇതാക്കി ചെയ്തത്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പം എത്ര മാസമായിരുന്നു? തുടങ്ങിയിട്ട് ഇപ്പോൾ 4 മാസം. 4 മാസമല്ലേ? അത് ഇടയിൽ ഒരു ലോക്ക്ഡൗൺ കിട്ടി 2 മാസത്തെ. $110 സ്ക്വയർ ഫീറ്റുള്ള റോസ് ഹൗസിൻ്റെ 4ാമത്തെ വീടിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള കൺസ്ട്രക്ഷൻ. നമുക്കെന്തായാലും ഉള്ളിലേക്ക് പോയി ആ വീടിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. ഇത് 110 സ്ക്വയർ ഫീറ്റ് ആണ്.
ഇതില് ബെഡ് സ്പേസ്, വർക്ക് സ്പേസ്, അത്യാവശ്യം ഇരിക്കാൻ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, കിച്ചൺ ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതിപ്പോ ഈ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവരൊക്കെ ഉണ്ടാവല്ലോ, അതെ, മെയിൻലി ഇപ്പോ ഈ IT എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ ഈ റിട്ടയർ ആയ ആൾക്കാർക്ക് അവർക്കൊക്കെ വേണമെങ്കിൽ ചെറിയൊരു പ്രൈവറ്റ് ക്യാബിനോ പ്രൈവറ്റ് സ്പേസ് പോലൊക്കെ യൂസ് ചെയ്യാവുന്ന ടൈപ്പാണ്. ഒരു ഔട്ട് ഹൗസ് പോലെ നമുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ജസ്റ്റ് ഒരു ഗസ്റ്റ് ആരെങ്കിലും വരുവാണെങ്കിൽ ഗസ്റ്റ് ആരെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ അവർക്കാണെങ്കിലും കൊടുക്കാം. ഇപ്പം കസ്റ്റമൈസ് ചെയ്ത് നമുക്കിപ്പോൾ ബെഡ്റൂം ആക്കണമെങ്കിൽ ബെഡ്റൂം ആക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഓഫീസ് റൂം ആക്കണമെങ്കിൽ ഓഫീസ് റൂം പോലെ ആക്കണമെങ്കിൽ ആക്കി എടുക്കാം. നമുക്ക് ഇത് എത്ര സ്ക്വയർ ഫീറ്റാണ്? 110 സ്ക്വയർ ഫീറ്റ്. 110 സ്ക്വയർ ഫീറ്റ്. റോസ് ഹൗസിൽ നിന്ന് നമുക്ക് 50 സ്ക്വയർ ഫീറ്റിൽ തുടങ്ങി വലിയ സൈസിലുള്ള വീടുകൾ വരെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇവയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം റെഡിമെയ്ഡ് വീടുകളാണ്. അതുപോലെ തന്നെ എവിടേക്ക് വേണമെങ്കിലും മാറ്റി സ്ഥാപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ന്യൂ ജനറേഷൻ മോഡുലാർ ഹൗസുകൾ. നമ്മുടെ കാലാവസ്ഥയോട് നല്ല രീതിയിൽ ഇണങ്ങിച്ചേർന്ന വീടുകൾ തന്നെയാണ് ഇവ. ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകളും നമുക്ക് ഇവരെ ആവശ്യമെങ്കിൽ ചെയ്തു തരുന്നതാണ്. ഇതാണല്ലേ ആ ഇതല്ലേ ഈ വീടും നമ്മള് വന്നിട്ട് അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നമ്മള് ഇത് എക്സിബിഷൻ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലം മുന്നേ, 1.5 കൊല്ലം മുന്നേ. ഈ വീട് ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി എക്സിബിഷൻ വെച്ചിട്ടുണ്ട് അല്ലേ? വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ നമുക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റ് ന്യൂ അപ്കമിങ് പ്രൊജക്ട് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അത് ഈ 2 വീടും നമ്മൾ ഇവിടെ പണിത് മാനുഫാക്ചർ ചെയ്തത്. പിന്നെ അതിനുശേഷം ഇവിടുന്ന് മാറ്റി നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് കുറച്ചുകൂടി നീക്കി. കാരണം ഷോറൂമും മാനുഫാക്ചറിങ് യൂണിറ്റും കൂടി നമുക്ക് ഒരുമിച്ച് പറ്റില്ല. അത് മാറ്റിയതാണ്. അത് കാണാൻ പറ്റില്ല അല്ലേ? അത് മെയിൻ്റെനൻസിൽ കിടക്കാണ്. അത് 2 കൊല്ലത്തോളം ആയില്ല. അപ്പൊ മെയിൻ്റെനൻസിന്റെ ടൈമായി. അതെ. ഉള്ളിൽ ബെഡും സാധനങ്ങളൊക്കെ അഴിച്ചു വെച്ചേക്കാം. അത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് കാണുന്നത്? 77 സ്ക്വയർ ഫീറ്റ് ആണ്. 77 സ്ക്വയർ ഫീറ്റ്. അത് ഈ 100 സ്ക്വയർ ഫീറ്റ് കണ്ടില്ലേ? അതെ, ചെറുതാണ്. അത് ഇതിലുള്ള അതേ സൗകര്യങ്ങൾ തന്നെ അതിലും ഉണ്ട്. പക്ഷെ ഇത്തിരി ചെറുതായിരിക്കും. അത് കാരണം ആ ചെറിയൊരു കൺജഷൻ ഫീൽ ചെയ്ത കാരണമാണ് നമ്മൾ 100 ഉണ്ടാക്കിയ. പിന്നെ ആദ്യം ഇത് 2 ചെറുതാണ്. ഈ 77 200 നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ 77 ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനത്തെ ടൈപ്പ് ആക്കാം. അതിലും 2 ബെഡ് സ്പേസ് വരുന്നുണ്ട്. റോസ് ഹൗസിൻ്റെ 5ാമത്തെ വീട് 500 സ്ക്വയർ ഫീറ്റുള്ള 2 BHK, 2 ബെഡ്റൂം, ഹോള്, കിച്ചൺ, ബാത്റൂമുള്ള ഫെസിലിറ്റി. ഇത് 500 സ്ക്വയർ ഫീറ്റ് ആണ്. 500 സ്ക്വയർ ഫീറ്റ് 2 BHK ആണ്. 2 ബെഡ്റൂം, ടോയ്ലറ്റ്, കിച്ചൺ, സ്റ്റോർ റൂം, ഹാള്, സിറ്റ് ഔട്ട് ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന എല്ലാവിധ ഫർണിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ വീട് കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമറിന് സാധനം പറഞ്ഞില്ലേ, കാർ വാങ്ങുന്ന പോലെ തന്നെ വീട് വാങ്ങണം എന്നൊരു കോൺസെപ്റ്റാണ്. നമ്മുടെയൊക്കെ കണ്ണ് തള്ളിപ്പോകുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷൻ തന്നെയാണ് ഇവർ ചെയ്തേക്കുന്നത്. വളരെ നല്ല ഫിനിഷ്ഡാണ്. ഈ വീട്ടിൽ തന്നെ 500 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലെ വളരെ നീറ്റായിട്ട് തന്നെ 2 ബെഡ്റൂം അവർ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. ഒത്തുനടുക്കായിട്ടൊരു ബാത്റൂമുണ്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റി, നല്ല രീതിയിലുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. അത് കോമൺ ആണ്, കോമൺ ബാത്റൂമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നെക്സ്റ്റ് ഒരു ബെഡ്റൂം കൂടിയുണ്ട്. വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ ഹോളാണ്. ഇത് കിച്ചൺ ഏരിയ ആണ്. നല്ല സൂപ്പർ കിച്ചണാണ്, അടിപൊളി കിച്ചണാണ്. കിച്ചൺ ഫെസിലിറ്റി, നല്ല സ്പേസ് ഉണ്ട്.
ഹോളൊക്കെ നല്ല നല്ല സ്പേഷ്യസ് ആണ്. ഇതിപ്പോൾ നിലവിൽ അവരുടെ ഓഫീസായിട്ട് തന്നെയാണ് ഈ വീട് വർക്ക് ചെയ്യുന്നത്. ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഇതിന്റെ ടേബിള് ചെയറൊക്കെ വരുന്നതൊക്കെ ഫുൾ അലുമിനിയാണ്, കാസ്റ്റ് അലുമിനിയാണ് വരുന്നത്. കാസ്റ്റ് അയണല്ല. അത് കാരണം കുറിപ്പ് പിടിച്ചപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഡാമേജ് വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഏറെ നാൾ നിന്നോളും, സ്ട്രോങ് ആയിട്ട് നിന്നോളും. പിന്നെ ഈ തൂണൊക്കെ വരുന്നത് കാസ്റ്റ് അലുമിനിയാണ്. പിന്നെ കുറെ നാൾ കഴിഞ്ഞ് നമുക്കിപ്പോ ഉപയോഗിച്ച് മതിയാകുമ്പോൾ കൊടുക്കില്ലേ, അതെ, അങ്ങനെ കൊടുക്കുമ്പോഴും നമുക്ക് ആ പൈസ തിരിച്ചു കിട്ടും. കാരണം അലുമിനിയത്തിന്റെ കാശ് കൂടിക്കൊണ്ട് ശരിയാ. അതാണ് വേറൊരു ഗുണം വരുന്നത്, അഡ്വാൻറ്റേജ് വരുന്നത് നമുക്ക്. അപ്പോൾ നമുക്ക് ഓരോ ഇപ്പോൾ സിറ്റ് ഔട്ട് വേണം, ഇതേമാതിരി ഗാർഡൻ സിറ്റ് ഔട്ട് വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേമാതിരി മാനുഫാക്ചർ ചെയ്ത് നമുക്ക് ഏതൊക്കെ ടേബിൾ ചെയർ ഏതൊക്കെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിന് സ്പെസിഫിക് കോസ്റ്റ് ഉണ്ട്. അത് നമ്മൾ പറയും, അതിനനുസരിച്ച് നമ്മൾ മാനുഫാക്ചർ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.